എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും കമ്പ്യൂട്ടർ അതുപോലെ ലാപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾ ലാപ്പിൽ എങ്ങനെ ഒരു TeamViewer എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് കമ്പ്യൂട്ടർ അഥവാ ലാപ്പിൽ എങ്ങനെ TeamViewer എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി കമ്പ്യൂട്ടർ റീഫ്രഷ് ചെയ്യുക. ഈ TeamViewer കൊണ്ട് നിങ്ങൾക്ക് കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഗൾഫിൽ നിൽക്കുന്ന ഒരു കമ്പ്യൂട്ടർ നാട്ടിൽ നിൽക്കാണ്ട് നമുക്ക് ആ ഗൾഫിലത്തെ കമ്പ്യൂട്ടർ ഇതിൽ ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ റീഫ്രഷ് ചെയ്യാം. എന്നിട്ട് സോഫ്റ്റ്വെയറിൽ എന്നിട്ട് TeamViewer സെറ്റപ്പ് ഫയൽ എന്ന് ഓപ്പൺ ആക്കാം. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, വെൽക്കം ടു TeamViewer, റിമോട്ട് സപ്പോർട്ട് വലിയൊരു പ്രോബ്ലം. അതിൽ ഹൗ ടു യു വാണ്ട് ടു പ്രൊസീഡ്, ബേസിക് ഇൻസ്റ്റാളേഷൻ ടു ആക്സസ് ടു കമ്പ്യൂട്ടർ റൺ ഓൺലി. അപ്പോൾ ബേസിക് ഇൻസ്റ്റാളേഷൻ കൊടുത്തു. പിന്നെ ഹൗ ഡു യു വാണ്ട് ടു TeamViewer, നിങ്ങൾ TeamViewer എങ്ങനെ പേഴ്സണലായിട്ടാണോ കമ്പനി ആയിട്ടാണോ ബോധമില്ല. അപ്പോൾ നമ്മളിവിടെ പേഴ്സണൽ കൊടുത്തു, നിങ്ങൾക്ക് ഇവിടെ കമ്പനി ആക്കാം. അപ്പോൾ നമ്മൾ പേഴ്സണൽ കൊടുത്തു. ആപ്പ് സെറ്റ് കൊടുക്കുക. അങ്ങനെ ചോദിക്കും, യെസ് കൊടുക്കുക. ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായി. അപ്പോൾ അങ്ങനെ ചോദിച്ചു, കണക്ഷൻ ലിസ്റ്റല്ലേ, ഹലോ റിമോട്ട് കൺട്രോൾ റിമോട്ട് കമ്പ്യൂട്ടർ. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഗൾഫിലൊരു ഇപ്പോൾ വേറെ കമ്പ്യൂട്ടറിനാണെങ്കിൽ ആ കമ്പ്യൂട്ടറിൻ്റെ ID ഇവിടെ അടിച്ചു കൊടുക്കുക. ആ കമ്പ്യൂട്ടറിൻ്റെ ID ഇവിടെ വരും. ഇതിൻ്റെ പാസ്വേഡ് ആ കമ്പ്യൂട്ടർ അടിച്ചു നോക്കുക. അപ്പോൾ ആ കമ്പ്യൂട്ടർ നിങ്ങളെ ഇതിലേക്ക് വരും TeamViewer. അപ്പോൾ ഇത്രയേ ഉള്ളൂ TeamViewer ഇൻസ്റ്റാൾ ചെയ്യാലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ നാളെ വീണ്ടും വരും, പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി.